പതിനഞ്ച് റേഞ്ച് വരും. നല്ലൊരു നമ്പർ ആണല്ലോ. അടുത്ത വെച്ചാൽ ഒരു ബുള്ളറ്റ് ആണല്ലേ, അല്ല 25 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. പക്ഷേ നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈക്ക് ആൻഡ് ബൈക്ക് എന്ന് പറയുന്ന ആ ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ പുതിയ അവൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ ഒരു ബൈക്ക് ഷോറൂം ഉള്ളത് കേട്ടോ. യൂസ്ഡ് ബൈക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ. എത്ര ഉണ്ട്? ഒരു പൾസർ ഇരിക്കുന്നുണ്ട്. അവിടെ ഓപ്പോസിറ്റിലൊരു നമ്മുടെ ഒരു ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം. ഇവനകത്ത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അവൈലബിൾ ആണോ, ഫിനാൻസിബിൾ ആണോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൾസറാണ്, പൾസർ 220. ആ പൾസർ 220 2014 മോഡലല്ലേ? 2014 മോഡല്. എത്ര കിലോമീറ്റർ ഓടിയെന്നറിയാം? 40,000 ഓടി. അപ്പം എത്ര 43 റേഞ്ച് വരും. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്കവർ അല്ലേ, ഗ്ലാമർ അല്ലേ? ഓക്കെ, ഗ്ലാമർ ആണ്. എത്ര? 2016 മോഡൽ. 45 റേഞ്ച്. അപ്പോൾ എത്ര ഓടിയെന്നറിയാം? കിലോമീറ്റർ രണ്ട് പാഷൻ അല്ലേ? രണ്ട് പാഷൻ പ്രോ. ഇത് 2012 2014 അല്ലേ? 2012 അല്ലേ? ഓക്കെ, ഇതിന്റെ എന്താ റേറ്റ് ഒക്കെ എത്ര? 2 30. ഇതിന്റെ വീലൊക്കെ കുഴപ്പമില്ല കേട്ടോ. ടയറൊക്കെ ഫുൾ ക്ലീൻ ആണ് കേട്ടോ. ഇവിടെ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നത്, വണ്ടി ഫുള്ള് ക്ലീൻ ആക്കി വെച്ചിരിക്കുക. ടയറും നോക്കേണ്ട ആവശ്യമില്ല, ടയർ ക്ലീൻ ആണ് കേട്ടോ. അടുത്തത് കഴിഞ്ഞാൽ ഹീറോ അല്ലേ? എത്ര മോഡൽ? 2014 മോഡൽ. 32 റേഞ്ച് വരും. ഇവിടെ ഫിനാൻസ് ഒക്കെ അവൈലബിൾ അല്ലേ? ഫിനാൻസ് 15 മോഡൽ എല്ലാത്തിലും ഫിനാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 30 രൂപയുടെ ഒരു വണ്ടി ഇറക്കണമെങ്കിൽ എത്ര രൂപ ഫിനാൻസ് കൊടുക്കേണ്ടത്? വണ്ടി മോഡലും റേറ്റും കൂടെ അനുസരിച്ച് ഫിനാൻസിൻ്റെ അറിവ്. എന്നാലും ഒരു 30 ആണെങ്കിൽ ഒരു 10 രൂപയൊക്കെ എടുത്തോണ്ട് പോകാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന 2015 മേപ്പോട്ടല്ലേ, അതാകുമ്പോൾ റേറ്റും കൂടെ ഒരു വ്യത്യാസം. റേറ്റ് 40 രൂപ വരുമല്ലേ? അങ്ങനെയാണെങ്കിൽ 40 ആണെങ്കിലോ ആ റേറ്റൊക്കെ എന്തെങ്കിലും വണ്ടി എടുക്കാമല്ലേ. അപ്പോൾ അടുത്തത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിയോ അല്ലേ? ഗ്രീൻ കളർ, നല്ലൊരു കളർ കേട്ടോ. 2017 മോഡൽ. എത്ര റേറ്റ് വരുന്നത്? 48 രൂപ വരും. ഏകദേശം എത്ര? 16 കിലോമീറ്റർ ഓടി. 16,000 കിലോമീറ്റർ ഓടിയല്ലേ. ഓക്കെ, അടുത്തത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്റ്റീവയാണ്. 2012 മോഡൽ. 2012 മോഡൽ. ഇത് കിലോമീറ്റർ കംപ്ലൈൻ്റ് അല്ലേ. അപ്പം എത്ര വരുന്നത്? 30 വരും. 2012 മോഡൽ 30 വരുന്നത്. ടയറൊക്കെ നല്ല പുതിയ ടയറാണ്. ടയറിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. എല്ലാത്തിൻ്റെ ടയറൊക്കെ നല്ല ക്ലീൻ ആണ്. ടയർ അങ്ങനെ മൊട്ടയായിട്ടുള്ള പറഞ്ഞ സാധനമില്ലല്ലോ ഇവിടെ. ടയറൊക്കെ ക്ലീനാക്കി മാറ്റി വെച്ചിട്ട് എടുത്തോളൂ. പിന്നെ ഇവിടെ കുറേ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആക്റ്റീവ് പോലത്തെ ഉള്ള വണ്ടികളല്ലേ. സ്കൂട്ടറാണല്ലേ കൂടുതലുള്ളത്. അപ്പോൾ അടുത്തൊരു ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. ഹോണ്ട ജാസിയ. അപ്പോൾ എത്ര ഇതിൻ്റെ റേറ്റ് വരുന്നത്? മോഡൽ 2018. 2019 അല്ലേ? 60 റേഞ്ച്. പക്ഷേ വണ്ടി എല്ലാം ക്ലീനാണ്. 2019 ലാസ്റ്റ് അല്ലേ, അതായത് 2020 എന്ന് പറയല്ലേ. ഓക്കെ, എത്ര? 60 രൂപ വരും. ഇതിൻ്റെ സ്പീഡോ മീറ്റർ എത്ര ഓടിക്കും? 25 ഇപ്പോൾ ഓടിയിരിക്കുന്നത്. അടുത്ത ഒരു ജൂപ്പിറ്റർ ആണ് ടി വി എസിൻ്റെ. നല്ല ഇത് പോകുന്ന ഒരു വണ്ടിയല്ല, അടിപൊളി ഒരു വണ്ടി ആയിരിക്കും. അപ്പോൾ എത്ര ആയത്? ഇത് 2019 മോഡലാണ്. 2019 മോഡല്. ബാറ്ററി ഉണ്ട്. 2019 മോഡൽ. എത്ര റേറ്റ് പറയുന്നത്? 64 വരും. ഇത് സ്പീഡോ മീറ്റർ എന്താ, എങ്ങനെ എത്ര ഓടിയെന്ന് അറിയാൻ പറ്റും? കിലോമീറ്റർ നോക്കട്ടെ. എനിക്ക് ഒരു ട്രിപ്പാണ് തോന്നുന്നു കിടന്നത്. 17 ഓടിയുണ്ട്. അതേപോലെ ഒരു ഡിയോ ആണ് കേട്ടോ അടുത്ത് കിടക്കുന്നത്. ഡിയോ 17 മോഡൽ. 49. ഇവിടെ ഇപ്പൊ എല്ലാം എല്ലാ പേപ്പറെല്ലാം ക്ലീൻ അല്ലേ? ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കൊടുക്കും, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഈ ഒരു വിലയല്ലേ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്ന എല്ലാത്തിന്റെ ഈ വിലയല്ലേ പറയുന്നത്? ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വണ്ടി, കൂടിയ വണ്ടി എന്ന് പറയുന്നത്. 2020 മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 12 ഓടിയിട്ടുള്ളത്. ഇപ്പൊ ടയറൊക്കെ നല്ല ക്ലീൻ ആയിട്ട്. ഇത് നമ്മുടെ കമ്പനി ടയറല്ലോ. ഈ സാധനം പോലും പോയിട്ടില്ലല്ലോ.
ഇവിടെയും കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വിലയിൽ നോക്കാം. ഇതിൻ്റെ അതിനെക്കാട്ടി വേറെ ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ട് കേട്ടോ, റോയൽ എൻഫീൽഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ നമുക്ക് ചോദിക്കാം എത്ര രൂപ ആവും കേട്ടോ. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഇരിപ്പുണ്ട്, ഫോണിൻ്റെ സ്റ്റണ്ടറോ സ്റ്റണ്ണർ ഇരിപ്പുണ്ട്, നമഹയുടെ വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിലയൊക്കെ നോക്കാം. ആക്റ്റീവ് ഇരിപ്പുണ്ട്, പ്ലഷർ ഇരിപ്പുണ്ട്, പിന്നെ മോട്ടോ സ്കൂട്ടർ, അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ഹോണ്ട ഡിയോ അല്ലേ ഇതിൻ്റെ? എങ്ങനെയാണ് ഇതിൻ്റെ? ഡിയോ 2013 മോഡൽ. 2013 മോഡൽ ക്ലീനാക്കി വെച്ചിരിക്കല്ലേ? പിന്നെ എത്ര അതിൻ്റെ വില? 32. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 25 ഓടിയിട്ടുള്ളത്. 25 ഓടിയിട്ടുള്ളത്. അപ്പം 32 ചോദിക്കുന്നല്ലേ. അപ്പോൾ അടുത്തത് വെച്ചിട്ടൊരു ആക്റ്റീവ് ആണ്, 2009. അപ്പം ടെസ്റ്റ് ആവാറായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കിലോമീറ്റർ 71 അല്ലേ? 71 ഓടിയായ ഇതാണ്. 2009 മോഡലല്ലേ? എത്ര വില? 15 റേഞ്ച് വരും. നല്ലൊരു നമ്പറാണല്ലോ 37. അതേപോലെ ഒരു പ്ലഷറാണ്. 2013 മോഡൽ. ടയറൊന്നും കുഴപ്പമില്ല കേട്ടോ. 24 റേഞ്ച് വരും അല്ലേ? അപ്പോൾ 2013 അല്ലേ? അടുത്തത് വെച്ചിട്ടൊരു യമഹ. എഫ്ഇസഡ് ആർ അല്ലേ? എത്ര മോഡൽ? 2015 ഉണ്ട്. ഇതൊരു 32. 2015 മോഡൽ അല്ലേ? 32 ആണ്. ടയറൊന്നും കുഴപ്പമില്ല. ബാക്ക് ടയർ പുതിയ ടയറാണ്. ഇതിൻ്റെ ബാക്ക് ടയറൊന്നും കുഴപ്പമില്ല കേട്ടോ ഇതിൻ്റെ. പിന്നെ അടുത്തെന്താ ഹോണ്ടയുടെ? സ്റ്റണ്ണർ 2012 ഉണ്ട്. 2012 വണ്ടി. ഇതിൻ്റെ അത് താക്കോലേ കിടക്കുന്നു. 60 ഓടിയിട്ടുണ്ട്. 13 23 വരും. അടുത്ത വെച്ചാൽ ബുള്ളറ്റ് ആണല്ലേ റോയൽ എൻഫീൽഡ്? 2014 വണ്ടിയാണ്. 75 റേഞ്ച് വരുമല്ലേ? 75 ഉള്ളത് വേറൊക്കെ. ഇതിപ്പോ ഇതിന് നമുക്ക് 2014 മോഡൽ. ഇതിപ്പോ ഇതിന് വില ഫിനാൻസ് വല്ലതും കിട്ടും? ഫിനാൻസ് ഇപ്പൊ 75 ആണെങ്കിൽ നമുക്ക് എത്ര രൂപ? ഒരു 20 രൂപ കിടക്കാൻ പറ്റും. 45. അപ്പോൾ 70-75 രൂപ ഉണ്ട് അല്ലേ? 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ, 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും. ഇത് ചെറുതായിട്ടൊക്കെ അൾട്രാസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ജഗ്വാറൊക്കെ പോലെ ജഗ്വാറാണ് അത്. അപ്പം എന്തായാലും ഇത് 75 രൂപ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. 2014 വണ്ടിയാണ് കേട്ടോ. ആ കൊള്ളാം. 70 നല്ല ഇത്, ഇപ്പം നല്ല വില ഇത്. അപ്പോൾ അച്ഛന്മാരെ, ഇതാണ് ഷോപ്പ്. ഇത് പുതിയ കാവ് നിന്ന്, അവിടെ നിന്നാണ് പുതിയ കാവിൽ നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ്, അതായത് നമ്മുടെ കായംകുളത്ത് നിന്ന് വന്നിയാണെങ്കിൽ പുതിയ കാവിൽ നിന്ന് ലെഫ്റ്റ് പിടിച്ച് വരുന്ന ആ റോഡാണ് ഈ കിടക്കുന്ന റോഡ്. അപ്പം അവിടെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് കട ഉണ്ടല്ലോ. ഒരു കട അവിടെ ഉണ്ട്, അവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് കട. ഞാൻ എന്തായാലും ലിങ്ക് എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കാം. ഫോൺ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം, ആരെങ്കിലും ഒരു നമ്പർ. അപ്പം എല്ലാം ഒരുവിധം നല്ല വണ്ടികളാണ്. വണ്ടികളെല്ലാം നല്ല റേറ്റുള്ള വണ്ടികളാണ്. കംപ്ലൈൻ്റ് ഇല്ലാത്ത വണ്ടികളാട്ടോ ഫുള്ളി ഇരിക്കുന്നത്. കുറച്ച് വണ്ടികളുള്ളൂ, എന്നാലും കംപ്ലൈൻ്റ് ഇല്ല. ഇത് ഇവർക്ക് ഇവരിപ്പം ഷോറൂം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂം ഇത് മെയിനായിട്ട് ഇത് എല്ലാവരും എൻ എച്ചിലായിരുന്നു. ഇപ്പം NH പുതുക്കി പണിയുന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് കടകൾ എടുത്ത്, ഇപ്പം അതായത് പുതിയൊരു കടയാണ് കട എടുത്ത് ഇങ്ങോട്ട് മാറി. ഇപ്പോൾ NH ഡെവലപ്പ് ആകുമ്പോൾ പിന്നെ അങ്ങോട്ട് പോകും. ഇവർക്ക് ഇഷ്ടംപോലെ വണ്ടികളുള്ളവരാണ് കേട്ടോ. കടയുടെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്, ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, വിളിച്ചു വെച്ചിട്ട് വരിക. അപ്പോൾ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും നോക്കുക. നിങ്ങൾ ഈ വിലയല്ല, ഇപ്പം ഈ വണ്ടികൾ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്ന ഈ വീഡിയോ. അപ്പം വണ്ടികളെല്ലാം പോയി കാണുക. അപ്പോൾ എന്നാലും നമ്പറുണ്ട്, നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് ഏത് വണ്ടിയാണ് അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് വരിക. അപ്പോൾ പിന്നെ എല്ലാവരും വിളിച്ച് ബുദ്ധിമുട്ടത്തില്ല കേട്ടോ. ആരെയും ഭയങ്കര ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വിളിക്കുമ്പം അവർക്ക് രാത്രി ഒന്നും വിളിക്കില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു രാവിലെയൊക്കെ ആകുമ്പം വിളിച്ച്. ഇപ്പോൾ ഒരുവിധം നല്ല വണ്ടികളായി. എല്ലാ ടയറും ഒക്കെ നല്ല പുത്തം പുതിയ ടയറൊക്കെ ഇട്ടിട്ടാണ്. പുത്തമല്ല, ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റും. എന്നാലും നമുക്ക് ഓടാൻ പറ്റുന്ന രീതിയിലുള്ള ടയറുകളാണ് കേട്ടോ ഇവിടെ വെച്ചിട്ട്. മൊട്ട ടയറൊന്നും ഇല്ല, വരഞ്ഞ ടയറൊന്നുമില്ല. അപ്പോൾ നോർമൽ നല്ലൊരു ടയറാണ് കേട്ടോ. ഇവിടെ ചുറ്റുകൊണ്ടിരിക്കുന്നുണ്ട് പുളി വണ്ടി. അപ്പോൾ ഈ ചിത്രമുള്ള വീഡിയോ കേസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യാൻ നിങ്ങൾ മറക്കില്ല. അതേപോലെ തന്നെ ഇതേപോലെയുള്ള കിടക്കാച്ച വീഡിയോസ് ഇനി കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ വണ്ടിയുടെ വീഡിയോയും ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്കൂട്ടേഴ്സിൻ്റെ ഒരു സെക്ഷനാണ് ഈ ഫുള്ള് കാണുന്നത്. ഇവിടെ ഫുള്ള് സ്കൂട്ടേഴ്സിൻ്റെ സെക്ഷനാണ്.
അപ്പോൾ ഗൈസ് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ബൈ ബൈ.